എടാ എല്ലാരും എത്തിയോ? ആമച്ചേട്ടാ അവിടെ തിരിച്ചിട്ടുണ്ട്. 2 ദിവസം കഴിയുമ്പോൾ എത്തുമായിരിക്കും. അപ്പൊ ഇങ്ങനെ ഒരു മീറ്റിംഗ് വെച്ചതിന്റെ ഉദ്ദേശം എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമ്മുടെ കാട്ടിൽ എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങളാണ്. ലൈനായിട്ട് ആദ്യം ഇതെന്റെ ജീവിത പ്രശ്നമാണ്. അതെന്നാ നീ പറ. പൊന്നി ലൈനായിട്ട് എങ്ങനെ കേൾക്കണം. നാട്ടിലൊരു ചെക്കൻ 3-4 പെമ്പിള്ളാരുടെ പുറകെ നടന്ന അവൻ എന്താ വിളിക്കാന്നറിയോ? കോഴിന്ന്. ഞാൻ അത്ര മോശക്കാരിയാണ്. അവന്മാരെപ്പോഴും വൃത്തികെട്ട സ്വഭാവമാണ് എനിക്ക്. ഇവന്മാരെ വേറെ എന്തൊക്കെ വിളിക്കാം? മാക്കാച്ചീന്നോ കോക്കാച്ചീന്നോ എന്തിന് ഇതുപോലെ വെങ്കടേശ്വര റെഡ്ഡി എന്ന് വരെ വിളിക്കാം. അതൊന്നും വിളിക്കത്തില്ല. കോഴി അത് പ്രശ്നമാണ്. ഈ കുറുക്കേട്ടൻ എത്ര നാൾ എൻ്റെ പിന്നാലെ നടന്നത്. എന്നിട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയോ ഇങ്ങേരെ? ഞാനെന്താ ചെയ്യാൻ വന്ന ഇയാളെ? ഞാൻ ഇയാളുടെ കുടുംബത്ത് കയറി വന്നോ? ഞാൻ ഇയാളുടെ വീട്ടിൽ കയറി വന്നോ? ഡേയ് അടി കൂടാതെ ഇത് കഴിഞ്ഞിട്ട് വേറെ പണിക്ക് പോകാനുള്ളതാ. ഓ ഞങ്ങൾക്ക് അറിയാൻ എന്തുവാന്ന്. പെണ്ണുമ്പിള്ളായിട്ട് റൊമാൻറ്റിക് റീൽ എടുക്കാനല്ലേ മറ്റേ അറിയാതെ പാട്ടൊക്കെ വെച്ചിട്ട്. എൻ്റെ പൊന്നയുടെ അവയത് ഞാൻ എടുത്ത വീഡിയോ അല്ല. വീഡിയോഗ്രാഫിക്കാന്നും പറഞ്ഞ് പച്ചക്കുയിൽ എൻ്റർടൈൻമെൻറ്റ്സ് എന്നൊരു വൃത്തികെട്ടവൻ കയറി വന്നു. അവൻ ക്യാമറ കൊണ്ട് വെച്ചേക്കുന്നത് എൻ്റെ ബെഡ്റൂമിൽ. ബ്ലേച്ചം ഡാരണേ നീ കണ്ടില്ലായിരുന്നോ ആ വീഡിയോ? അല്ല ഞാനിപ്പോൾ എന്തിനും ഇങ്ങോട്ട് വന്നേ? ബെസ്റ്റ്.